നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തിശക്തി നിത്യാനന്ദമഹം നവമി സർവാനന്ദകരം വരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി നമോ മഹാവദിന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ബുദ്ധരേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നിധുനാവിനെ നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ പ്രഭുപാദ് ജയ ഗുരുമരാജിന്റെ ഹരേ കൃഷ്ണ മദേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 8-ാം അധ്യായം ശ്ലോകം 1. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ സ്ക്രീന് കാണാലോ അല്ലേ? ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാം. ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 8 ഭരതമഹാരാജാവിന്റെ സ്വഭാവ വർണ്ണന. കഴിഞ്ഞ അദ്ദേഹത്തെ പഠിച്ചു അല്ലെ. ഋഷഭദേവന്റെ മൂത്ത പുത്രനാണ് ഭരതമഹാരാജാവ്. ഭരതമഹാരാജാവ് മരിച്ചത് കൊണ്ടാണ് ഭാരതവർഷം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഭരതമഹാരാജാവ് കുൽഹാശ്രമത്തിലേക്ക് അവസാനം പോവുകയുണ്ടായി. മക്കളെയൊക്കെ രാജ്യഭാരം ഭരണം ഏൽപ്പിച്ചുകൊണ്ട്. ഈ അദ്ദേഹത്തിന്റെ സമ്മറി നമുക്ക് നോക്കാം, പിന്നീട് ശ്ലോകത്തിലേക്ക് പോവാം. ഭരതമഹാരാജാവ് വളരെ ഉയർന്ന നിലയിലായിരുന്നുവെങ്കിലും ഒരു മാൻകുട്ടിയോടുള്ള ആകർഷണം അദ്ദേഹത്തെ താഴേക്ക് പതിപ്പിച്ചു. ഒരു ദിവസം പതിവ് പോലെ ഗണ്ഡകി നദിയിൽ സ്നാനം കഴിഞ്ഞ് നദിക്കരയിൽ മന്ത്രം ജപിച്ചുകൊണ്ടിരുന്ന രാജാവ് ഗർഭിണിയായ ഒരു മാൻ വെള്ളം കുടിക്കുവാൻ നദിയിലേക്ക് ഇറങ്ങുന്നത് കണ്ടു. പെട്ടെന്ന് ഇടിവെട്ടും പോലെ സിംഹഗർജനം കേട്ട് ഞെട്ടി വിറച്ച് വിഹലയായ മാൻ നദിയിൽ അതിന്റെ കുട്ടിയെ പ്രസവിച്ചു പോയി. ഒരുവിധം നദി നീന്തിക്കടന്നെങ്കിലും മാൻ അവിടെ ചത്തു വീണു.
മാതാവില്ലാതായ മാൻകുട്ടിയോട് സഹതാപം തോന്നിയ ഭരത് മഹാരാജാവ് അതിനെ ജലത്തിൽ നിന്നും രക്ഷിച്ച് ആശ്രമത്തിലേക്ക് കൊണ്ടുപോയി സ്നേഹപൂർവ്വം പരിചരിച്ചു. അദ്ദേഹം ക്രമേണ ആ മാനിനെ കുറിച്ചുള്ള വിചാരങ്ങളിൽ മാത്രം മുഴുകിയ അദ്ദേഹത്തിന്റെ മനസ്സ് വികാരവിശുദ്ധമായി. മാനിനെ കുറിച്ചുള്ള വിചാരങ്ങളിൽ ലീനനായ അദ്ദേഹത്തിന്റെ ഭക്തിത സേവനത്തിന് വിഘാതം നേരിട്ടു. ഭക്തിത സേവനത്തിനായി ഐശ്വര്യപൂർണമായിരുന്ന സ്വന്തം രാജ്യം പോലും ഉപേക്ഷിക്കുവാൻ കഴിഞ്ഞ അദ്ദേഹം കേവലം ഒരു മാനിനോടുള്ള ആകർഷണത്തിൽ കുടുങ്ങിപ്പോയി. അങ്ങനെ അദ്ദേഹം തന്റെ നിഗൂഢ യോഗ പരിശീലനത്തിൽ നിന്നും താഴേക്ക് പതിച്ചു. ഒരു ദിവസം മാനിനെ കാണാതാവുകയും മഹാരാജാവ് വല്ലാതെ അസ്വസ്ഥനാവുകയും ചെയ്തു. മാനിനെ വിളിച്ച് വിലപിച്ചുകൊണ്ട് അന്വേഷിച്ചു നടക്കുന്നതിനിടയിൽ അദ്ദേഹം മൂർജിച്ചു വീണ് മരിച്ചു. മരണസമയത്ത് ഭരത് മഹാരാജാവിന്റെ മനസ്സ് പൂർണ്ണമായും ആ മാനിൽ മുഴുകിയിരുന്നതിനാൽ അടുത്ത ജന്മത്തിൽ അദ്ദേഹം ഒരു മാനിന്റെ ഗർഭപാത്രത്തിൽ ജനിക്കാനിടയായി. എങ്ങനെ തന്നെയായാലും ആധ്യാത്മികമായി വളരെയധികം ഉന്നതി പ്രാപിച്ചിരുന്നതിനാൽ മാനിന്റെ ശരീരത്തിലായിരുന്നിട്ടും മഹാരാജാവ് തന്റെ കഴിഞ്ഞ കാല കർമ്മങ്ങളൊന്നും മറന്നില്ല. ഉന്നത പദവിയിലായിരുന്ന തന്റെ പതനത്തിന്റെ കാരണം എന്താണെന്ന് ഓർമ്മിക്കുവാൻ കഴിഞ്ഞ അദ്ദേഹം മാതാവായ മാനിനെ ഉപേക്ഷിച്ച് വീണ്ടും പുലഹാശ്രമത്തിലേക്ക് പോയി. മാനിന്റെ രൂപത്തിലായിരുന്ന അദ്ദേഹം ഫലേച്ഛാ കർമ്മങ്ങൾ അവസാനിപ്പിക്കുകയും മരണത്തോടെ മാന്റെ ശരീരത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുകയും ചെയ്തു. അപ്പോ എന്താ പറയുന്നത്, ഭഗവാന്റെ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്തു അല്ലെ, എല്ലാം വലിയ രാജ്യം ഉപേക്ഷിച്ചു, നിഷ്പ്രയാസം അതിനെ അല്ലെ സമ്പത്തും അധികാരവും ഒക്കെ വിടാനാണ് പലർക്കും മടിയുണ്ടാവുക. എന്നാൽ അതൊക്കെ വളരെ പെട്ടെന്ന് ഉപേക്ഷിക്കുകയുണ്ടായി. എന്നാൽ ഒരു മാൻകുട്ടിയോട് തോന്നിയ ആകർഷണം അല്ലെ, അത് അദ്ദേഹത്തിന്റെ ഭക്തിത സേവനത്തിന് തടസ്സം വരികയും ഭക്തിത സേവനങ്ങളൊക്കെ നിർത്തുകയും ആ മാനിനെ തന്നെ ചിന്തിച്ചുകൊണ്ട് മരിക്കുകയും അല്ലെ അടുത്ത ജന്മം ഒരു മാനിന്റെ ശരീരത്തിലേക്ക് വെച്ചു. യഥാർത്ഥത്തില് വേറൊരു ജീവാത്മാവിനെ രക്ഷിച്ചു അല്ലെ, അത് നദിയിൽ പെട്ടു ഒഴുകുമായിരുന്ന അതിന്റെ അമ്മ മരണപ്പെട്ടു, ആ മാൻകുട്ടിയെ രക്ഷിച്ചു. ഇതൊക്കെ നല്ല പ്രവൃത്തി തന്നെ. എന്നാൽ പൂർണ്ണമായിട്ടും മനസ്സ് മാനിൽ തന്നെ മുഴുകിപ്പോയി അല്ലെ, അതുകൊണ്ട് ഭഗവാനെയും മറന്നുപോയി. ഇതാണ് സംഭവിച്ചത് അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിൽ നേരത്തെ പഠിച്ചു അല്ലെ. അവസാന നിമിഷവും എന്തിനെ കുറിച്ചാണോ ഓർക്കുന്നത്, അതായത് ഇവിടെ അവസാന നിമിഷം ആ മാനിനെ കുറിച്ച് തന്നെ ഓർത്തു. ഈ മാനിനെ ഞാൻ പോയി കഴിഞ്ഞാല് ആര് ഇതിനെ സംരക്ഷിക്കും അല്ലെ, പല സിംഹവും മറ്റുള്ള ജീവികളൊക്കെ വന്നിരുന്നു, ഇങ്ങനെ ഓർത്തോർത്തിട്ട് മരണപ്പെട്ടു. അതിന്റെ ഫലമായിട്ട് അടുത്ത ജന്മം മാന്റെ ശരീരം. എന്നാലും നേരത്തെ ധാരാളം ഭക്തി സേവനങ്ങൾ ചെയ്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ മാന്റെ ശരീരത്തിൽ തന്റെ പൂർവ്വജന്മത്തെ കുറിച്ച് ഓർമ്മ വരികയും തന്റെ അധപതനത്തിന് കാരണമായിട്ടുള്ളത് ഈ മാനിനോട് അറ്റാച്ച്മെന്റ് ആണെന്ന് മനസ്സിലാക്കുകയും പിന്നെ ഒറ്റപ്പെട്ട് ജീവിക്കുകയും പിന്നീട് അവിടുന്ന് നേരത്തെ ഉണ്ടായിരുന്ന പുലഹാശ്രമത്തിലേക്ക് തന്നെ പോവുകയും മരണത്തോടെ മാന്റെ ശരീരം മോചിപ്പിക്കപ്പെടുകയും ചെയ്തു. പിന്നീടാണ് ജഡഭരതനായിട്ട് വരുന്നത്. ശ്ലോകത്തിലേക്ക് കടത്തെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഏകദാതു മഹാനദ്യാം കൃതാഭിഷേകനയ്യം നിഗാവശ്യകോ ബ്രഹ്മാക്ഷരമഭിഗൃണാനോ മുഹൂർത്തത്രയമുദകാന്ത ഉപവിവേശ. ശ്രീശുക ഉവാച ഏകദാതു മഹാനദ്യാം കൃതാഭിഷേകനയ്യമികാവശ്യകോ ബ്രഹ്മാക്ഷരമഭിഗൃണാനോ മുഹൂർത്തത്രയമുദകാന്ത ഉപവിവേശ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഏകദാതു മഹാനദ്യാം കൃതാഭിഷേകനയ്യമികാവശ്യകോ ബ്രഹ്മാക്ഷരമഭിഗൃണാനോ മുഹൂർത്തത്രയമുദകാന്ത ഉപവിവേശ. ശ്രീശുക ഉവാച
ഏകദാതു മഹാനദ്യാം കൃതാഭിഷേകനയ്യമികമാവശ്യകോ ഏകദാതു ബ്രഹ്മാക്ഷരമഭിഗൃണാനോ മുഹൂർത്തത്രയതം മൂതാകാന്ത ഉപവിവേശ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചെടികളും अंबिका श्री देवदास माता जी जय गुरु। हरे कृष्णा प्रभुजी. हरे कृष्णा। ओम नमो भगवते वासुदेवाय। श्री शुक उवाच एकदा तु महानद्यां कृताभिषेकनैयमिकावश्यको ब्रह्माक्षरमभिगृणानो मुहूर्तत्रयमुदकान्त उपविवेश। हरे कृष्ण प्रभुजी। हरे कृष्णा जी। मालती श्याम देवदास माता जी जय गुरु। हरे कृष्णा प्रभुजी। ओम नमो भगवते वासुदेवाय। श्रीशुक उवाच एकदा तु महानद्यां कृताभिषेकनैयमिकावश्यको ब्रह्माक्षरमभिगृणानो मुहूर्तत्रयमुदकान्त उपविवेश। हरे कृष्ण प्रभुजी। हरे कृष्णा। स्वर्णप्रभा माता जी जय गुरु। हरे कृष्णा। हरे कृष्ण प्रभुजी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। श्रीशुक उवाच एकदा तु महानद्यां कृताभिषेकनैयमिकावश्यको ब्रह्माक्षरमभिगृणानो मुहूर्तत्रयमुदकान्त उपविवेश। हरे कृष्ण प्रभुजी। हरे कृष्ण। विजयनारायण माता जी जय गुरु। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। श्रीशुक उवाच एकदा तु महानद्यां कृताभिषेकनैयमिकावश्यको ब्रह्माक्षरमभिगृणानो मुहूर्तत्रयमुदकान्त उपविवेश। हरे कृष्ण प्रभुजी। हरे कृष्ण। पंकजाक्षी माता जी जय गुरु। हरे कृष्ण प्रभुजी। प्रणाम। प्रणाम। ओम नमो भगवते वासुदेवाय। श्रीशुक उवाच एकदा तु महानाद्यं कृताभिषेकनैयमिकावश्यको ब्रह्माक्षर अभिगृणानो मुहूर्तत्रयमुदकान्त उपविवेश। हरे कृष्ण प्रभुजी। हरे कृष्ण। निर्मला माता जी जय गुरु। हरे कृष्णा। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। श्रीशुक उवाच एकदा तु महानद्यां कृताभिषेकनैयमिकावश्यको ब्रह्माक्षरमभिगृणानो मुहूर्तत्रयमुदकान्त उपविवेश। हरे कृष्ण प्रभुजी। हरे कृष्ण। पद्मकुमारी माता जी जय गुरु। हरे हरे कृष्णा। कृष्ण प्रभुजी। हरे ओम कृष्णा। नमो भगवते वासुदेवाय। श्रीशुक उवाच एकदा तु महानद्यां कृताभिषेकनैयमिकावश्यको ब्रह्माक्षरमभिगृणानो मुहूर्तत्रयमुदकान्तौ उपविवेश। हरे कृष्ण प्रभु। हरे कृष्णा। रामचंद्र प्रभु। हरे कृष्ण प्रभु। कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। श्रीशुक उवाच एकदा तु महानद्यां कृताभिषेकनैयमिकावश्यको ब्रह्माक्षरम् अभिगृणानो मुहूर्तत्रयम् उदकान्त विवेश। हरे कृष्ण प्रभुजी। हरे कृष्णा। कुशली नायर माता जी जय गुरु। हरे कृष्णा। हरे कृष्ण प्रभुजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्रीशुक उवाच एकदा तु महानद्यां कृताभिषेकनैयमिकावश्यको ब्रह्माक्षरमभिगृणानो मुहूर्तत्रयमुदकान्त उपविवेश। हरे कृष्ण प्रभुजी। हरे कृष्ण। हरे कृष्णा। वत्सला माता जी जय गुरु। हरे कृष्णा। हरे कृष्णा। അൺമ്യൂട്ട് ചെയ്തോളൂ വത്സല മാതാജി. ഓക്കെ ഇപ്പഴേ മ്യൂട്ട് ചെയ്യാൻ പറ്റിയുള്ളൂ, കണ്ടുള്ളൂ അതിൻ്റെത്. ഹരേ കൃഷ്ണ പ്രഭുജി.
ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഏകദാ തോ മഹാനദ്യാം കൃതാഭിഷേകാനയ്യാമികാവശ്യകോ ബ്രഹ്മാക്ഷരാമപി ഗൃണാനോ മുഹൂർത്തത്രയാമുദകാന്ത ഉപാവിവേശ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഏകദാ തു മഹാനദ്യാം കൃതാഭിഷേകനയ്യാവശ്യ ലാസ്റ്റ് കാണില്ല. ബ്രഹ്മാക്ഷരമപി ഗൃണാനോ മുഹൂർത്തത്രയ ഉദകാന്ത ഉപവിവേശ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയമ്മ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഏകദാ തൂ മഹാനദ്യാം കൃതാഭിഷേകനൈമികാവശ്യകോ ബ്രഹ്മാക്ഷരം അഭിഗൃണാനോ മുഹൂർത്തത്രയമുദകാന്ത ഉപവിവേശാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിദ്യാചാര്യ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഏകദാ തു മഹാനദ്യ കൃതാഭിഷേകനയ്യാമികാവശ്യകോ ബ്രഹ്മാക്ഷരമഭിഗൃഹാനോ മുഹൂർത്തത്രയമുദകാന്ത ഉപവിവേശ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഏകദാ തു മഹാനദ്യാം കൃതാഭിഷേകനയ്യമികാവശ്യകോ ബ്രഹ്മാക്ഷരമഭിഗൃഹാനോ മുഹൂർത്തത്രയമുദകാന്ത ഉപവിവേശ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് രണ്ടാമത്തെ അടുത്ത ശ്ലോകം ചൊല്ലാൻ നമുക്ക് ഇതിന്റെ പ്രധാനപദാർത്ഥം വിവർത്തനമാവാം. ശ്രീ ശുഗവാച. ശ്രീ ശുഗദേവ ഗോസ്വാമി പറഞ്ഞു, ഏകദാ ഒരിക്കൽ തു പക്ഷേ മഹാനദിയാം ഗണ്ഡകി എന്നറിയപ്പെടുന്ന മഹാനദി കൃത അഭിഷേക നൈയാമിക ആവശ്യക മലമൂത്ര വിസർജനവും പല്ലുതേപ്പും തുടങ്ങി പതിവ് ദിനചര്യകൾക്ക് ശേഷമുള്ള സ്നാനാനന്തരം ബ്രഹ്മാക്ഷരം പ്രണവമന്ത്രം ഓം അഭിഗൃണാനഹ ജപിക്കുക മുഹൂർത്തത്രയം 3 നിമിഷത്തേക്ക് ഉദകാന്തേ നദിക്കരയിൽ ഉപവിവേശ അവൻ ഇരുന്നു. വർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദജി. ശ്രീ ശിവദേവ ഗോസ്വാമി തുടർന്നു, അല്ലയോ രാജാവേ, ഒരു ദിവസം രാവിലെ ഭരത മഹാരാജാവ് പ്രഭാത കൃത്യങ്ങളായ മലമൂത്ര വിസർജനവും സ്നാനവും കഴിഞ്ഞ് ഗണ്ഡകി നദിയുടെ കരയിൽ ഇരുന്ന് തന്റെ പതിവ് മന്ത്രജപം ഓങ്കാരത്തിൽ ആരംഭിച്ച് ഏതാനും നിമിഷം തുടർന്നു. രണ്ടാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. തത്ര തഥാ രാജൻ ഹരിണീ പിപാസയാ ജലാശയാഭ്യശം മേഘൈവോപജഗാമ. തത്ര തഥാ രാജൻ ഹരിണീ വിപാസയാ ജലാശയാഭ്യശമേഘോപജഗാമ. അല്ലയോ രാജാവേ, ഭരത മഹാരാജാവ് ആ നദിക്കരയിൽ ഇരിക്കുമ്പോൾ ഒരു മാൻപേട ദാഹം മൂലം ജലപാനം ചെയ്തതിനെ അവിടേക്ക് വന്നു. മൂന്നാമത്തെ ശ്ലോകം. അത് എല്ലാവർക്കും ചൊല്ലാം, ബാക്കിയുള്ളവർക്ക് ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തയാപീയമാന ഉദഗേ താവദേവാ വിദൂരേണ നദതോ മൃഗപതേരുന്നാദോ ലോകഭയങ്കര ഉദപതത്. തയാപേബീയമാന ഉദഗേ താവദേവാ വിദൂരേണ നദതോ മൃഗപതേരുന്നാദോ ലോകഭയങ്കര ഉദപതത്. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കി അനുപ്രതി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തയാപേപീയമാന ഉദകേ താവദേവാ വിദൂരേണ നദതോ മൃഗപതേരുന്നാദോ ലോകഭയങ്കര ഉദപതത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ശ്രീദേവദാസി മാതാജി ചൊല്ലിക്കൊടുക്കും.
ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. പ്രണാമം ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ. തയാ പേബീയമാന ഉദകേ താവദേവ വിദൂരേണ നദദോ മൃഗപതേരുന്നാദോ ലോകഭയങ്കര ഉദപദ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലിക്കൊള്ളുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളുക. ഓം നമോ ഭഗവതേ വാസുദേവായ. തയാ പേബീയമാന ഉദകേ താവദേവ വിദൂരേണ നദതോ മൃഗപതേരുനാദോ ലോകഭയങ്കര ഉദപതത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയേശ്വരി മാതാജി ചൊല്ലിക്കൊള്ളുക. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം ഹരേ പ്രഭുജി. കൃഷ്ണ. ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ. തയാ പേബീയമാന ഉദകേ തവാദേവ വിദൂരേണ നദതോ മൃഗപതേരുന്നതോ ലോകഭയങ്കര ഉദപത്. പ്രണാമം. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലിക്കൊള്ളുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തയാ പേബീയമാന ഉദകേ താവദേവാ വിദൂരേണ നദതോ മൃഗപതേരുന്നാദോ ലോകഭയങ്കര ഉദപതത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചിത്രാജി മാതാജി ചൊല്ലിക്കൊള്ളുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തയാ പേപീയമാന ഉദകേ താവദേവ വിദൂരേണ നദതോ മൃഗപതേ ഉന്നാദോ ലോകഭയങ്കര ഉദപതത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കൊള്ളുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളുക. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തയാ പേപീയമാന ഉദകേ താവദേവ വിദൂരേണ നദതോ മൃഗപാതേരുന്നാദോ ലോകഭയങ്കര ഉപതത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭപ്രതി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ. തയാ പേപീയമാന ഉദകേ താവദേവ വിദുരനേ നദതോ മൃഗപതേരുന്നാദോ ലോകഭയങ്കര ഉദപതത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീജി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തയാ പേപീയമാന ഉദകേ താവദേവാ വിദൂരേണ നദതോ മൃഗപതേരുന്നാദോ ലോകഭയങ്കര ഉദപതത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ പ്രധാനപദം തയാ ആ മാൻപേടയാൽ പേപിയമാനെ സംതൃപ്തിയോടെ കുടിക്കുമ്പോൾ ഉദകി ജലം താവദേവ ആ സമയത്ത് തന്നെ അവിദൂരേണ വളരെ അടുത്ത് നദതഃ ഗർജനം മൃഗപതേ ഒരു സിംഹത്തിന്റെ ഉന്നാദ മുഴക്കമുള്ള ശബ്ദം ലോകഭയങ്കര എല്ലാ ജീവസത്തുക്കൾക്കും ഭയങ്കരമായ ഉദപതത് ഉയർന്നു. വിവർത്തനം ഭാവാർത്ഥം മാൻപേടെ സംതൃപ്തിയോടെ ജലപാനം ചെയ്യുമ്പോൾ വളരെ അടുത്തു നിന്നും ഒരു സിംഹം അത്യുഗ്രമായി ഗർജിച്ചു. എല്ലാ ജീവികളെയും ഭയപ്പെടുത്തിയ ആ ഗർജനം മാൻപേടയും കേട്ടു. നാലാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. തമുപസൃത്യ സാ മൃഗവധൂ വികൃതി വിക്ലവാചകിത നിരീക്ഷണാ സുതാരമപി പരിഭയാഭിനിവേശ വ്യഗ്രഹൃദയാ പരിപ്ലവദൃഷ്ടിരഗതൃഷാ പയാ സഹസൈവോച്ചക്രാമ. തമുപസൃത്യ സാ മൃഗവധൂ പ്രകൃതി വിക്ലവചകിത നിരീക്ഷണാ സുതരാമപി ഹരിഭയാഭിനിവേശ വ്യഗ്രഹൃദയാ പാരിപ്ലവദൃഷ്ടിരഗതൃഷാ പയാ സഹസൈവാച്ചക്രമാ. തം ഉപസൃത്യ ആ ഭയാനകമായ ശബ്ദം കേട്ട് സാ ആ മൃഗവധു ഇണയായ മാൻപേട പ്രകൃതി വിക്ലവ മറ്റുള്ളവരാൽ കൊല്ലപ്പെടുമെന്നുള്ള സ്വാഭാവികമായ ഭയം ചികിത നിരീക്ഷണ ഭയന്നരണ്ട മിഴികളോടെ സുതരാം അഭി
വളരെ പെട്ടെന്ന് ഹരി സിംഹം ഭയത്തിന്റെ അഭിനിവേശ പ്രവേശത്താൽ വ്യഗ്രഹൃദയ മനസ്സ് വിക്ഷുബ്ധമായ പരിപ്ലവ ദൃഷ്ടി കണ്ണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്ന അഗത ദൃശ ദാഹപൂർണമായി ശമിപ്പിക്കുവാൻ കഴിയാതെ ഭയത്താൽ സഹസ പെട്ടെന്ന് തീർച്ചയായും ഉച്ചക്രാമ നദി നീന്തിക്കടന്നു. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിച്ച. സ്വാഭാവികമായും മറ്റുള്ളവരാൽ കൊല്ലപ്പെടുമോ എന്ന ഭയം ഉണ്ടായിരുന്ന പേടമാൻ സംശയത്തോടെ ചുറ്റിനും നോക്കുന്നുണ്ടായിരുന്നു. സിംഹത്തിന്റെ ഭീകര ഗർജനം കേട്ടതും അത് ഭയചകിതിയായി അസ്വസ്ഥമായ കണ്ണുകളോടെ അവിടേക്കും ഇവിടേക്കും നോക്കി അത് തൃപ്തിയാകുവോളം ജലം പാനം ചെയ്തിരുന്നില്ലെങ്കിലും പെട്ടെന്ന് നദിയുടെ മറുകരയിലേക്ക് നീന്തി. അഞ്ചാമത്തെ ശ്ലോകം. ഇതിനൊന്നും കൂടുതലായിട്ട് ഭാവാർത്ഥമില്ല. ഓം നമോ ഭഗവതേ വാസുദേവായ തസ്യ ഉത്പതന്ത്യാ അന്തർവജ്ഞാരുപയാവഗളിതോ യോനി നിർഗതോ ഗർഭസ്രോതസീ നിപപാദ തസ്യ ഉത്പതന്ത്യാന്തർവജ്ഞാരുപയാവഗളിതോ യോനി നിർഗതോ ഗർഭസ്രോതസീ നിപപാദ. തസ്യ അതിന്റെ ഉത്പതന്ത്യ ശക്തിയോടെ ഉയർന്നു ചാടുന്ന അന്തർവജ്ഞാഹ പൂർണ്ണ ഗർഭിണിയായിരുന്ന ഒരു വർദ്ധിച്ച ഭയം മൂലം അവഗളിത തെന്നി വീണ് യോനി നിർഗത ഗർഭപാത്രത്തിൽ നിന്നും പുറത്തേക്ക് ഗർഭ സന്താനം സ്രോതസ്സി ഒഴുകുന്ന ജലത്തിലേക്ക് നിപപാത വീണു. വർത്തനം ഭാവാർത്ഥം വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. പൂർണ്ണ ഗർഭിണിയായിരുന്ന മാൻപേട ഭയം മൂലം ഉയർന്നു ചാടിയപ്പോൾ അതിന്റെ ഗർഭപാത്രത്തിൽ ഉണ്ടായിരുന്ന മാൻകുട്ടി നദിയിലെ ഒഴുക്കുന്ന ജലത്തിലേക്ക് തെറിച്ചു വീണു. വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. ഒരു ഗർഭിണി ഉന്മത്ത വികാരങ്ങൾക്ക് അടിമപ്പെടുകയോ വല്ലാതെ ഭയപ്പെടുകയോ ചെയ്താൽ ഗർഭം മനസ്സിൽ എല്ലാ സാധ്യതയുമുണ്ട്. അതിനാൽ അവൾ അത്തരം ബാഹ്യസമ്മർദ്ദങ്ങളെല്ലാം ഒഴിവാക്കേണ്ടതാണ്. ആറാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ തദ്പ്രസവോത്സർപ്പണ ഭയഭേദാദുരാ സ്വഗണേന വിയുജ്യമാന കസ്യാഞ്ചിത്തര്യാം കൃഷ്ണസാരസ്വതീ നിപപദാത ചമമാര. തത്പ്രസവോത്സർപ്പണ ഭയഭേദാദുരാ സ്വഗണേന വിയുജ്യമാന കസ്യാഞ്ചിത്തര്യാം കൃഷ്ണസാരസ്വതീ നിപപാദാത ചമമാര. തത്പ്രസവ അകാലത്തിലുള്ള പ്രസവം അഥവാ മാൻകുട്ടിയെ ഉത്സർപ്പണ നദിക്ക് കുറുകെ ചാടുമ്പോൾ ഭയം മൂലവും ഖേദ ദുഃഖത്താലും ആതുര ബാധിതയായ സ്വഗണേന മാനിന്റെ രോമക്കെട്ടിൽ നിന്ന് വിയുജ്യമാന വേർപെടുത്തപ്പെട്ടു. കസ്യാഞ്ചിത് ഒരു ചില ദര്യാം ഒരു പർവ്വത ഗുഹയിൽ കൃഷ്ണസാരസ്വതി കറുത്ത മാൻപേട നിപപാത താഴെ വീണു. അതിനാൽ ശാവും മമാര ചത്തു. കൂട്ടം തെറ്റിയതിനാലും ഗർഭചിത്രത്താലും വല്ലാതെ വേദന അനുഭവിച്ച ആ കറുത്ത മാൻപേട നദി നീന്തി മറുകരയെത്തിയെങ്കിലും കഠിനമായി ദുഃഖിച്ചിരുന്നു. ഒരു ഗുഹയിലേക്ക് വീണ അത് വളരെ വേഗം ചത്തു. ഏഴാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ തം തേന ഗുണകം കൃപണം സ്രോതസ്യാനുഹ്യമാനഭി വീഷ്യാഭവിത്തം ബന്ധുരിവാനുകമ്പയാ രാജർഷി ഭരത ആദായ പ്രഥമാതരമിത്യാശ്രമപദമനയത്. ഒരു ലൈനിൽ തം തേന ഗുണകം കൃപണം സ്രോതസ്സാനുഹ്യമാനഭി വീഷ്യാപവിത്തം
ബന്ധുരിവാനുകമ്പയാ രാജർഷി ഭരത ആദായ മൃത മാതരം മിഥ്യാശ്രമ പദമനയ തം അത് തു പക്ഷേ ഏണ കുണകം മാൻകുട്ടി കൃപണം നിസ്സഹായത സ്രോതസ ഓളങ്ങളാൽ അനൂഹ്യമാനം ഒഴുകുക അഭിവീഷ്യ കാണുക അപവിത്തം അതിനെപ്പോലെ തള്ളിക്കളയപ്പെട്ട ബന്ധുഹു ഇവ ഒരു മിത്രത്തെ പോലെ അനുകമ്പയോടെ രാജർഷി ഭരത മഹർഷിയായ രാജാവ് ഭരതൻ ആദായ എടുക്കുക വൃതമാതരം മാതാവ് നഷ്ടപ്പെട്ട ഇത് ഇപ്രകാരം ചിന്തിച്ച് ആശ്രമത്തിലേക്ക് അനിയ കൊണ്ടുപോയി. വിവർത്തനം ഭാവാർത്ഥന നദിക്കരയിൽ ഇരിക്കുകയായിരുന്ന ഭരത മഹാരാജാവ് മാതാവ് നഷ്ടപ്പെട്ട് നദിയിൽ മുങ്ങിത്താഴ്ന്നുകൊണ്ടിരുന്ന മാൻകുട്ടിയെ കണ്ടു. അദ്ദേഹത്തിന് അതിനോട് വല്ലാത്ത അനുകമ്പ തോന്നി. ഒരാത്മാർത്ഥ സുഹൃത്ത് എന്ന പോലെ അദ്ദേഹം അതിനെ ജലത്തിൽ നിന്നും ഉയർത്തിയെടുത്ത് തന്റെ ആശ്രമത്തിലേക്ക് കൊണ്ടുപോയി. പ്രകൃതി നിയമങ്ങൾ നമുക്ക് അജ്ഞാതമായ രീതിയിൽ വളരെ സൂക്ഷ്മമായി പ്രവർത്തിക്കുന്നു. ഭരത മഹാരാജാവ് മഹാനായ ഒരു രാജാവും ഭക്തിത സേവനത്തിൽ വളരെ ഔന്നത്യം പുലകിയവനുമായിരുന്നു. പരമോന്നതനായ ഭഗവാന്റെ പ്രേമസേവനത്തിന്റെ തലത്തോളം ഏറെക്കുറെ എത്തിക്കഴിഞ്ഞിരുന്ന അദ്ദേഹം ഭൗതിക തലത്തേക്ക് വീണു പോകാനിടയായി. അതിനാൽ ഭഗവത്ഗീതയിൽ നാം താക്കീത് ചെയ്യപ്പെടുന്നു. യം ഹിനാവ്യതിയന്തിയേതേ പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖധീരം സോ അമൃതത്വായ കൽപ്പതേ. യം ഹിനാവ്യതിയന്തിയേതേ പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഗന്ധീരം സോ അമൃതത്വായ കൽപ്പതേ. അല്ലയോ മനുഷ്യരിൽ ശ്രേഷ്ഠനായവനെ അർജുനനെ, സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥമാക്കപ്പെടാത്തവനും രണ്ടിലും ഇളക്കമില്ലാതെ ഉറച്ചു നിൽക്കുന്നവനുമായ വ്യക്തി തീർച്ചയായും മോചനത്തിനെ അർഹനാണ്. ഭഗവത്ഗീത 2:15 പറയും. ആധ്യാത്മിക മോക്ഷവും ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോചനവും വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യപ്പെടണം. അല്ലാത്ത പക്ഷം ചെറിയൊരു പിഴവ് സംഭവിച്ചാൽ പോലും അതൊരുവനെ വീണ്ടും ഭൗതികാസ്തയിലേക്ക് നിപതിപ്പിക്കും. ഭരത മഹാരാജാവിന്റെ കർമ്മങ്ങൾ പഠിക്കുന്നതിലൂടെ എല്ലാ ഭൗതിക ആസക്തികളിൽ നിന്നും സ്വതന്ത്രനാകുന്നത് എങ്ങനെയെന്ന് നമുക്ക് അറിയാൻ കഴിയും. വരും ശ്ലോകങ്ങളിൽ വെളിപ്പെടുത്തിയിട്ടുള്ളത് പോലെ ഒരു മാൻകിടാവിനോടുള്ള അതിരുകടന്ന അനുകമ്പ നിമിത്തം ഭരത മഹാരാജാവിന് ഒരു മാനിന്റെ ശരീരം സ്വീകരിക്കേണ്ടി വന്നു. ഒരുവനെ ഭൗതിക തലത്തിൽ നിന്നും ആധ്യാത്മിക തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ നാം അനുകമ്പയുള്ളവരായിരിക്കണം. അല്ലാത്ത പക്ഷം ഏതു നിമിഷവും നമ്മുടെ ആധ്യാത്മിക പുരോഗതി നശിച്ചു പോവുകയും നാം വീണ്ടും ഭൗതിക തലത്തിലേക്ക് വീണു പോവുകയും ചെയ്തേക്കാം. ഭരത മഹാരാജാവിന് ആ മാൻകിടാവിനോട് തോന്നിയ അനുകമ്പയായിരുന്നു ഭൗതിക ലോകത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ പതനത്തിന്റെ ആരംഭം. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിൻ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീല പ്രഭുപാദ് കി ജയ, ഗുരുപരാജ് കി ജയ, തായ ഗൗരപ്രേമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. ഇവിടെ നേരത്തെയുള്ള അധ്യായത്തിൽ നമ്മൾ ഭരത മഹാരാജാവിനെ കുറിച്ച് പഠിച്ചു. അദ്ദേഹം ധാരാളം യജ്ഞങ്ങൾ ചെയ്യുകയുണ്ടായി. പലതരത്തിലുള്ള ദാനധർമ്മങ്ങളും എല്ലാം ചെയ്യുകയുണ്ടായി.
ഭക്തിയുടെ സേവനങ്ങൾ അനുഷ്ഠിക്കുകയുണ്ടായി. അവസാനം ആ രാജ്യമൊക്കെ ഉപേക്ഷിച്ച് അല്ലെ, ഇത്രയും വലിയ ഭാരതവർഷം എന്നറിയപ്പെടുന്നു ഈ രാജ്യം. ഭരതമഹാരാജാവ് ഭരിച്ചിരുന്നത് കൊണ്ട് ഭാരതവർഷം എന്നറിയപ്പെടുന്നു. ഇന്ന് ബ്രിട്ടീഷുകാർ നമുക്ക് നമ്മുടെ രാജ്യത്തിന് നൽകിയിട്ടുള്ള പേരാണ് ഇന്ത്യ അല്ലെ. അതിന് മുന്നേ ഭാരതം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ ഭാരതവർഷം എന്ന് പറയുന്നത് അത്രയും വലിയ രാജ്യമാണ്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള പാകിസ്ഥാൻ, അഫ്ഗാൻ, നേപ്പാൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ രാജ്യങ്ങളൊക്കെ ഉൾപ്പെട്ട വലിയൊരു രാജ്യം തന്നെയായിരുന്നു ഭരതമഹാരാജാവ് ഭരിച്ചത്. ഇന്ന് ചെറിയ ചെറിയ രാജ്യങ്ങൾ തമ്മിൽ അടിപിടിയാണ് അല്ലെ, യുദ്ധങ്ങളാണ് അധികാരത്തിനും മറ്റുള്ള സമ്പത്തിനും ഒക്കെ വേണ്ടിയിട്ട്. എന്നാൽ ഭരതമഹാരാജാവ് വളരെ ഭംഗിയായിട്ട് അല്ലെ കോടിക്കണക്കിന് വർഷങ്ങൾ രാജ്യം ഭരിച്ചു. അതുപോലെ തന്നെ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിച്ചു. ഇപ്പോൾ കൂടുതൽ ഭൗതികതയിൽ നിന്നൊക്കെ വിട്ടുകൊണ്ട് കൂടുതൽ ഭക്തി സേവനങ്ങൾ ചെയ്യാനായിട്ടാണ് പുലഹ ആശ്രമത്തിലേക്ക് പോയിട്ടുണ്ടായത്. നേരത്തെ പറഞ്ഞു ഗന്ദകി നദി ഇവിടെ തീരത്ത്, അവിടെ പുലഹ ആശ്രമത്തിലാണ് അദ്ദേഹം കഴിഞ്ഞിരുന്നത്. ഗന്ദകി നദിയിൽ സാലഗ്രാം ശിലകള് ധാരാളമായിട്ടുള്ള ഗന്ദകി നദി പുണ്യ നദിയാണ്. അവിടെ പോയി കൂടുതൽ ഭക്തി സേവനങ്ങൾ ചെയ്യാനായിട്ടാണ് ഭരതമഹാരാജാവ് പോയത്. എന്നാൽ എന്താണ് സംഭവിച്ചത് ഇവിടെ? ഭരതമഹാരാജാവ് പ്രഭാത കൃത്യങ്ങളൊക്കെ ചെയ്തിട്ട് നദിയുടെ അടുത്ത് ഇരുന്നു കൊണ്ട് ജപിക്കുകയായിരുന്നു. ആ സമയത്താണ് ഒരു ഗർഭിണിയായിട്ടുള്ള മാൻ അവിടേക്ക് വന്നിട്ട് ആ നദിയിൽ നിന്നും ജലം കുടിക്കുകയുണ്ടായെന്ന്. അതിനെ കണ്ടുകൊണ്ട് ഒരു സിംഹം ഗർജിച്ചുകൊണ്ട് അവിടേക്ക് വരികയുണ്ടായി. മാൻ അത് കേട്ടുകൊണ്ട് ആ സിംഹത്തെ ഭയപ്പെട്ടിട്ട് നദിയിലേക്ക് എടുത്ത് ചാടിയത്. ഗർഭിണിയായിട്ടുള്ള മാൻ ഭയപ്പെട്ട് നദിയിലേക്ക് എടുത്ത് ചാടുകയുണ്ടായി. അങ്ങനെ ആ മരണവെപ്രാളത്തിൽ ആ മാൻ പ്രസവിക്കുകയും അതിന്റെ കുട്ടി അവിടെ വെള്ളത്തിൽ കിടക്കുകയും മാൻ ഒഴുകിയിട്ട് അക്കരയ്ക്ക് നീന്തി അക്കരയ്ക്ക് പോവുകയും ഉണ്ടായി. ഇപ്പോൾ സാധാരണ രീതിയിൽ പ്രഭുപാദയുടെ ഭാവാർത്ഥത്തിൽ പറയുന്നു, സ്വാഭാവികമായി മറ്റുള്ളവരാൽ കൊല്ലപ്പെടുമോ എന്ന ഭയമുണ്ടായിരുന്ന വേടമാൻ സംശയത്തോടെ ചുറ്റിനും നോക്കുന്നുണ്ടായിരുന്നു. സിംഹത്തിന്റെ ഭീകര ഗർജനം കേട്ടതും അത് ഭയചകിതിയായി അസ്വസ്ഥമായ കണ്ണുകളോടെ അവിടേക്കും ഇവിടേക്കും നോക്കി അത് തൃപ്തിയാകോളം ജലം പാനം ചെയ്തിരുന്നില്ലെങ്കിലും പെട്ടെന്ന് നദിയുടെ മറുകരയിലേക്ക് നീങ്ങി. വെള്ളം കുടിക്കാനായിട്ട് വന്ന, എന്നാല് ഇതൊക്കെ കണ്ടിട്ട് വെള്ളം കുടിക്കാതെ തന്നെ അക്കരയ്ക്ക് നീന്തുകയുണ്ടായി. പൂർണ്ണ ഗർഭിണിയായ മാൻപേട ഭയം മൂലം ഉയർന്നു ചാടിയപ്പോൾ അതിന്റെ ഗർഭപാത്രത്തിലുണ്ടായ മാൻകുട്ടി നദിയിലെ ഒഴുകുന്ന ജലത്തിൽ തെറിച്ചു. ഗർഭിണിയായിരിക്കുന്ന മാൻ ഉയർന്നു ചാടിയപ്പോൾ ആ ഒരു പ്രഷറില് കുട്ടി നദിയിലെ ജലത്തിലേക്ക് വീണു എന്നാണ് പ്രഭുപാദർ പറയുന്നു. ഒരു ഗർഭിണി ഉന്മത്ത വികാരങ്ങൾക്ക് അടിമപ്പെടുകയോ വല്ലാതെ ഭയപ്പെടുകയോ ചെയ്താൽ ഗർഭം മനസ്സിലാക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതിനാൽ അവൾ അത്തരം ബാഹ്യ സമ്മർദ്ദങ്ങളെല്ലാം ഒഴിവാക്കും. സാധാരണ രീതിയിൽ മനുഷ്യര് അല്ലെ ഗർഭിണിയായിരിക്കുമ്പോൾ സ്ത്രീകള് വളരെ ശ്രദ്ധയോടെ കൂടി മാത്രമേ എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ അല്ലെ. വലുതായിട്ട് ചാടുകയോ അല്ലെങ്കിൽ വേഗത്തിൽ ഓടുകയോ ഇതൊന്നും ചെയ്യരുത് എന്നൊക്കെ പറയും അല്ലെ, എന്തെങ്കിലും സംഭവിക്കുന്ന അല്ലെ. അപ്പൊ അതുപോലെ എന്തെങ്കിലും ഭയപ്പെടുകയോ വലിയ ശബ്ദങ്ങൾ കേൾക്കുക അല്ലെ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും പോകില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ ഉള്ളിലെ കുട്ടിക്കും ഭയമുണ്ടാവും, അതുകൂടാതെ തന്നെ ഗർഭം അലസിപ്പോകാനും സാധ്യതയുണ്ട് എന്ന് പ്രഭുപാദരിയുടെ പറയുന്നു. അങ്ങനെയുള്ള ബാഹ്യ സമ്മർദ്ദങ്ങളെല്ലാം ഒഴിവാക്കേണ്ടതാണ്. എന്നാൽ ഇവിടെ ഈ മാനിന്റെ കാര്യത്തില് എപ്പോഴും അപകടം പിടിച്ചിട്ടുള്ളതാണ് മാനിന്റെ ജന്മം അല്ലെ. എപ്പോഴും അതിന്റെ മാനിന്റെ പ്രത്യേകിച്ച് മാനിന്റെ ഇറച്ചി സിംഹവും കടുവയും മറ്റുള്ള മൃഗങ്ങൾക്കെല്ലാം വളരെ ഇഷ്ടമാണ്. മനുഷ്യർ പോലും ഇഷ്ടപ്പെടുന്നു. ഇത് നിയമം മൂലം അത് നിരോധിച്ചിരിക്കുന്നു. എന്നാലും ഇന്ന് പല ആൾക്കാരും അങ്ങനെയൊക്കെ കാട്ടിലൊക്കെ പോയിട്ട് മാനിനെയൊക്കെ പിടിച്ചുകൊണ്ടുവന്ന് ഇറച്ചിയാക്കിയിട്ടൊക്കെ കഴിക്കുന്നു. അത് വളരെ വലിയ
കുറ്റകരമായിട്ടുള്ള പ്രവൃത്തിയാണ്. അതിന് എന്താ പറയാ, തടവ് ശിക്ഷ വരെ അല്ലെ എങ്കിലും ആൾക്കാർ ഇതൊക്കെ ചെയ്യും. അപ്പൊ മനുഷ്യരിങ്ങനെയാണെങ്കിൽ മൃഗങ്ങളുടെ കാര്യമാണ്. മൃഗങ്ങൾക്ക് അത്രയും ഇഷ്ടമാണ് മാനിന്റെ ഒക്കെ ഇറച്ചി. അതുകൊണ്ട് അത് സാധു മൃഗമാണ് താൻ അല്ലെ. കൂടുതൽ മറ്റുള്ള മൃഗങ്ങളെയൊക്കെ പിടിക്കുമ്പോൾ കുറച്ചൊക്കെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും, അവരെ തിരിച്ചാക്രമിക്കാനൊക്കെ നോക്കും. എന്നാല് മാനെ അവിടെ സൈലന്റ് ആയിട്ട് നിന്ന് കൊടുക്കും അല്ലെ. ഇവിടെ അങ്ങനെ സിംഹം വന്നപ്പോൾ അത് പ്രാണരക്ഷാർത്ഥം രക്ഷപ്പെടുകയും അതിന്റെ ഗർഭത്തിലുണ്ടായിരുന്ന കുട്ടി അവിടെ നദിയിൽ വീഴുകയും ഉണ്ടായിരുന്നു. കൂട്ടം തെറ്റിയതിനാലും ഗർഭചിത്തത്താലും വല്ലാതെ വേദന അനുഭവിച്ച ആ കറുത്ത മാൻപേട നദി ഇത് മറുകര എത്തിയെങ്കിലും കഠിനമായി ദുഃഖിച്ചിട്ട് ഒരു ഗുഹയിലേക്ക് വീണ അത് വേഗം തന്നെ ചത്തുപോയി. അക്കരെ എത്തിയെങ്കിലും അതൊരു ഗുഹയിലെ അഭയം പ്രാപിച്ചെങ്കിലും അത് ചത്തു വീണു എന്നത്. ഇതൊക്കെ കണ്ട് ഭരത മഹാരാജാവ് ഇരിക്കുകയായിരുന്നു. ഭരത മഹാരാജാവ് മാതാവ് നഷ്ടപ്പെട്ട് നദിയിൽ മുങ്ങിത്താഴ്ന്നുകൊണ്ടിരിക്കുന്ന മാൻകുട്ടിയെ കണ്ടു. അദ്ദേഹത്തിന് അതിനോട് വല്ലാത്ത അനുകമ്പ തോന്നി. ഒരു ആത്മാർത്ഥ സുഹൃത്ത് എന്ന പോലെ അദ്ദേഹം അതിനെ ജലത്തിൽ നിന്നും ഉയർത്തിയെടുത്ത് തന്റെ ആശ്രമത്തിലേക്ക് കൊണ്ടുപോയി. അപ്പൊ ഇതില് യാതൊരു തെറ്റും നമുക്ക് കാണാൻ പറ്റില്ല അല്ലെ. എല്ലാ സഹജീവികളോടും എല്ലാ ജീവികളോടും നമ്മൾ കാരുണ്യം കാണിക്കണം, അവരോടൊക്കെ അനുകമ്പ ഉണ്ടാവണം അല്ലെ. നല്ല പ്രവൃത്തി തന്നെയാണ് ചെയ്തത് അല്ലെ. എന്നാൽ പിന്നീട് അതിനോട് അറ്റാച്ച്മെന്റ് ഉണ്ടായിട്ട് എല്ലാ ഭക്തിത സേവനങ്ങളും ഉപേക്ഷിക്കുകയുണ്ടായത്. അവിടെയാണ് പതനം സംഭവിച്ചത്. പ്രഭാതൻ എന്റെ ഭാഗത്ത് പറയുന്നു, പ്രകൃതി നിയമങ്ങൾ നമുക്ക് അജ്ഞാതമായ രീതിയിൽ വളരെ സൂക്ഷ്മമായി വർത്തിക്കുന്നു. ഭരത മഹാരാജാവും മഹാനായ ഒരു രാജാവും ഭക്തിത സേവനത്തിൽ വളരെ ഔന്നത്യം പുൽകിയവരുമായിരുന്നു. പരമോന്നതനായ ഭഗവാന്റെ പ്രേമസേവനത്തിന്റെ തലത്തോളം ഏറെക്കുറെ എത്തിക്കഴിഞ്ഞു. അദ്ദേഹം ഭൗതികതയിലേക്ക് വീണുപോകാനിടയായി. അതിനാൽ ഭഗവത്ഗീതയിൽ നാം താക്കീത് ചെയ്യപ്പെടുന്നു. ഭരത മഹാരാജാവ് ഒരു സാധാരണ വ്യക്തിയല്ല. നേരത്തെ പറഞ്ഞു ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള ഋഷഭദേവന്റെ പുത്രനാണ് അല്ലെ. ഋഷഭദേവൻ ഏറ്റവും പ്രിയപ്പെട്ട പുത്രനാണ്, ഏറ്റവും മൂത്ത പുത്രനാണ്. ഋഷഭദേവൻ തന്നെ പറഞ്ഞിട്ടുള്ളത് ഭരത മഹാരാജാവിനെ കണ്ട് നിങ്ങളൊക്കെ ഭരത മഹാരാജാവിനെ പോലെ ജീവിക്കണം, ഭരത മഹാരാജാവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കണം എന്നാണ് അല്ലെ. ഇപ്പൊ 100 പേരിലോടും അങ്ങനെയാണ്, 99 പേരോടും അങ്ങനെയാണ് ഉപദേശിച്ചത് അല്ലെ. ഭരത മഹാരാജാവിനെ മാതൃകയാക്കിക്കൊണ്ട് നിങ്ങളൊക്കെ ജീവിക്കുവാനായിട്ട്. എന്നാൽ ഇവിടെ ഭരത മഹാരാജാവിന് അപകടം സംഭവിച്ചിരിക്കുന്നു. എന്താണ്? ഭക്തിത സേവനത്തിന് പതനം സംഭവിച്ചിരിക്കുന്നു. അദ്ദേഹം ആ മാൻകുട്ടിയോട് അറ്റാച്ച്മെന്റ് ഉണ്ടാവുകയും എല്ലാ ഭക്തിത സേവനങ്ങളും ഉപേക്ഷിക്കുകയും ചെയ്തു. പ്രഭുപാദരിയുടെ പറയുന്നു, നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം. എന്താണ്? പ്രകൃതി നിയമങ്ങൾ നമുക്ക് അജ്ഞാതമായ രീതിയിൽ വളരെ സൂക്ഷ്മമായി പ്രവർത്തിക്കും. ഭരത മഹാരാജാവിന് നേരത്തെ എന്തെല്ലാം കാര്യങ്ങളുണ്ടായി, എന്നാൽ അതിലൊന്നും ഒരിക്കലും തെറ്റ് പറ്റിയില്ല, പതനം സംഭവിച്ചില്ല. എന്നാൽ ഇവിടെ ഈ ഒരു മാൻകുട്ടിയോട് കൂടുതൽ അറ്റാച്ച്മെന്റ് ഉണ്ടാവുകയും അതിന് തന്നെ വന്നു. ഭഗവത്ഗീതയിൽ പറയുന്നു, യം ഹിനാവതിയന്ത്യേതേ പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖതീരം സോ അമൃതത്വായ കൽപ്പതി. അല്ലയോ മനുഷ്യരിൽ ശ്രേഷ്ഠനായവനെ, സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥമാക്കപ്പെടാത്തവനും രണ്ടിലും ഇളക്കമില്ലാതെ ഉറച്ചു നിൽക്കുന്നതുമായ വ്യക്തി തീർച്ചയായും മോചനത്തിനെ അർഹനാണ്. ആധ്യാത്മിക മോശവും ഭൗതിക ബന്ധനത്തിലുള്ള മോചനവും വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യപ്പെടും. അല്ലാത്ത പക്ഷം ചെറിയൊരു പിഴവ് സംഭവിച്ചാൽ പോലും അതൊരുവനെ വീണ്ടും ഭൗതികാസത്തിലേക്ക് നിബന്ധിപ്പിക്കും. അതിൽ പറയുന്നു, അപ്പൊ വളരെ ശ്രദ്ധാലുവായിരിക്കണം. ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മോചനവും ആധ്യാത്മികമായിട്ടുള്ള മോശവും വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണമെന്നാണ്. ഭരത മഹാരാജാവിന്റെ കർമ്മങ്ങൾ പഠിക്കുന്നതിലൂടെ എല്ലാ ഭൗതിക ആസക്തികളിൽ നിന്നും സ്വതന്ത്രനാകുന്നത് എങ്ങനെയെന്ന് നമുക്കറിയാൻ കഴിയും. വരും ശ്ലോകങ്ങളിൽ വെളിപ്പെടുത്തിയതുപോലെ ഒരു മാൻകിടാവിനോടുള്ള അതിര് കടന്ന അനുകമ്പ നിമിത്തം ഭരത മഹാരാജാവിന് ഒരു മാനിന്റെ ശരീരം സ്വീകരിക്കേണ്ടി വന്നു. ഒരുവനെ ഭൗതിക തലത്തിൽ നിന്നും ആധ്യാത്മിക തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ നാം അനുകമ്പ ഉള്ളവരായിരിക്കണം. അല്ലാത്ത പക്ഷം ഏതു നിമിഷവും നമ്മുടെ ആധ്യാത്മിക പുരോഗതി നശിച്ചു പോകുകയും നാം വീണ്ടും ഭൗതിക തലത്തിലേക്ക് വീണു പോവുകയും ചെയ്തേക്കാം. ഭരത മഹാരാജാവിന് ആ മാൻകിടാവിനോട് തോന്നിയ അനുകമ്പയായിരുന്നു ഭൗതിക ലോകത്തിലുള്ള അദ്ദേഹത്തിന്റെ പതനത്തിന് കാരണം. ഒരു ഇത്രയും വലിയ രാജാവായിരുന്നു, ചക്രവർത്തിയായിരുന്നു, എല്ലാറ്റിനോടും ഡിറ്റാച്ച്മെന്റ് ആയിട്ട് അല്ലെ, ആ രാജ്യം പോലും
ഉപേക്ഷിക്കുകയുണ്ടായി. ധാരാളം ഭൗതികമായ കാര്യങ്ങൾ ഉണ്ടാവും. രാജാവിനെല്ലാം അധികാരം, അല്ലെ? ഓ, കംസനെ പോലുള്ള ഭരണാധികാരികളൊക്കെ ഭരണം കിട്ടുവാനായിട്ട് തന്റെ സ്വന്തം പിതാവിനെ പോലും പിടിച്ച്, ഉഗ്രസേന മഹാരാജാവിനെ പിടിച്ച് തടവിലിട്ടിട്ടാണ് കംസൻ രാജാവായത്. സ്വന്തം പിതാവിനെ പോലും തടവറയിലാക്കിയിട്ടാണ്. അപ്പോ ഭരണം, അധികാരം, അതുപോലെ സമ്പത്ത്, ഇതൊക്കെ അത്രയും എല്ലാവർക്കും അറ്റാച്ച്മെന്റ് ഉള്ള കാര്യങ്ങളാണ്. എന്നാൽ ഭരത മഹാരാജാവിന് അതൊക്കെ നിഷ്പ്രയാസം ഉപേക്ഷിക്കുവാനായിട്ട് സാധിച്ചു. എന്നാൽ ഇവിടെ ഒരു ചെറിയ മാൻകുട്ടിയോട് അമിതമായിട്ടുള്ള അറ്റാച്ച്മെന്റ് ഉണ്ടാവുകയും അതിനെ തന്നെ ചിന്തിക്കുകയും അതിനെ താലോലിക്കുകയും അവസാനം അതിനെ ഓർത്തുകൊണ്ട് മരിക്കുകയും അവസാനം മാൻകുട്ടിയുടെ ഒരു ജന്മമെടുക്കുകയും ഉണ്ടായി. എന്നാൽ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു, അല്ലെ? സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോപയ. നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ ഭക്തി സേവനങ്ങൾ പോലും നമ്മളെ മഹാഭയങ്ങളിൽ നിന്ന് രക്ഷിക്കും. അപ്പൊ ഇവിടെ മാൻകുട്ടിയുടെ ശരീരം ലഭിച്ചെങ്കിലും ഭരത മഹാരാജാവിന് ഭഗവാന്റെ കാരുണ്യമുണ്ടായി തന്റെ പൂർവ്വജന്മത്തെ കുറിച്ച് ഓർക്കാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് താൻ ഇനി ഒരിക്കലും തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് ഇനി ഒരിക്കലും അങ്ങനെ തെറ്റ് സംഭവിക്കില്ല എന്ന് തീരുമാനിക്കുകയും അത് പ്രകാരം ജീവിക്കുകയും മറ്റുള്ള മാനുകളിൽ നിന്നും എല്ലാം വേർപെട്ടുകൊണ്ട് ജീവിക്കുകയും, നേരത്തെ നമ്മൾ അതിന്റെ സമ്മറിയിൽ കണ്ടു, അല്ലെ? പുലഹാശ്രമത്തിൽ തന്നെ അവിടെ കഴിയുകയുണ്ടായി. വേറെ എവിടെയും പോവാത്ത മറ്റു മാനുകളുടെ കൂടെ അവസാനം ആ മാനിന്റെ ജന്മം ഉപേക്ഷിച്ച് വീണ്ടും ഒരു മനുഷ്യന്റെ ജന്മം ലഭിക്കും, ജഡഭരതന്റെ ജന്മം ലഭിക്കും. അത് നമുക്ക് ബാക്കി വരുന്ന ഭാഗങ്ങളുടെ നോക്കാം. അപ്പൊ പ്രഭുപാദർ ഇവിടെ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ഏത് സമയം വേണമെങ്കിലും ആരെയും മായ പിടിക്കാം. ഭരത മഹാരാജാവ് അത്രയും ഉയർന്ന വ്യക്തിയായിരുന്നു, അത്രയും ഭഗവാന്റെ ഭക്തനായിരുന്നു. നേരത്തെ പറഞ്ഞ അനേകം യജ്ഞങ്ങൾ അനുഷ്ഠിച്ചു, അല്ലെ? എന്നാൽ ഒരു നിസ്സാരമായിട്ടുള്ള കാര്യം അദ്ദേഹത്തെ പതനത്തിലേക്ക് നയിക്കുകയുണ്ടായി. വളരെയേറെ നമ്മള് ശ്രദ്ധിക്കണം. ഒരാളെ ഭൗതികമായിട്ടുള്ള തലത്തിൽ നിന്നും ആധ്യാത്മിക തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ നാം അനുകമ്പയുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഏത് നിമിഷവും നമ്മുടെ ആധ്യാത്മിക പുരോഗതി നശിച്ചു പോകും. ആ മാനിന്റെ കർമ്മഫലമായിട്ടാണ് എന്താ പറയാ, അതങ്ങനെയുള്ള ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്, അല്ലെ? അപ്പോ ആ പൂർവ്വജന്മത്തിലുള്ള കർമ്മഫലങ്ങളായിട്ടായിരിക്കും ആ ഒരു മാനിന് അങ്ങനെ ഒരു ജന്മം ലഭിക്കും, അതിന്റെ അമ്മ ഒഴുകി പോവുകയും, അല്ലെ, അത് ഒറ്റപ്പെടുകയും. എന്നാൽ ഭരത മഹാരാജാവിനോട് അതിനോട് അറ്റാച്ച്മെന്റ് ആയി. അതിനെ രക്ഷിക്കേണ്ടത് ഒരു സാമാന്യ മര്യാദ പ്രകാരം അത് വേണ്ടുന്ന പ്രവൃത്തി തന്നെയാണ്. എന്നാൽ അതിനെ തന്നെ നോക്കി ജീവിതകാലം മുഴുവൻ കഴിക്കുകയുണ്ടായി. അവിടെയാണ് തെറ്റുപറ്റി. മറ്റുള്ള എല്ലാ ജീവാത്മാക്കളോട് നമ്മൾ കാരുണ്യം കാണിക്കണം, അവരോടൊക്കെ ദയ കാണിക്കണം, അവരൊക്കെ സംരക്ഷിക്കണം. എന്നാൽ ഇവിടെ മാൻകുട്ടിയെ തന്നെ ഓർത്തുകൊണ്ട് തന്റെ ചുമതലകളൊക്കെ, തന്റെ കർത്തവ്യങ്ങളൊക്കെ ഉപേക്ഷിക്കും. അപ്പൊ ഇവിടെ ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത്, ഒരു ആശ്രമത്തിലാണ് ഇവിടെ കഴിയുന്നത്. അതുപോലെ നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി, സൗബരി മുനി, അല്ലെ? അദ്ദേഹം വെള്ളത്തിന്റെ അടിയിൽ പോയിട്ട് കഠിന തപസ് ചെയ്യുകയുണ്ടായി, ധ്യാനിക്കുകയുണ്ടായി. ആ ഒരു സമയത്ത് രണ്ടു മീനുകൾ തമ്മിൽ ഇണവേരുന്നത് കേട്ടിട്ട് അദ്ദേഹത്തിന് ഭൗതികമായിട്ടുള്ള ചിന്തകൾ വരികയും അധപതനം സംഭവിക്കുകയും ചെയ്തു. ഇവിടെ വളരെ പ്രധാനപ്പെട്ടതാണ് അസോസിയേഷൻ, ഡിവോട്ടി അസോസിയേഷൻ. ഭക്തിയുടെ സേവനങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ നമ്മള് ഒരു എന്താ പറയാ, കൂട്ടായ്മയോടെ, സത്സംഗത്തോടെ, ഭക്തന്മാരുടെ കൂട്ടായ്മയോടെ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ അത് നമുക്ക് വളരെയേറെ ഉപകരിക്കും. അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ഏകാന്തമായിട്ട് ഇരുന്നിട്ട് ഭക്തി ചെയ്യാമെന്ന് വിചാരിച്ചാൽ അത് ഒരിക്കലും സാധിക്കും. അതുകൊണ്ടാണ് പ്രഭുപാദരുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി അദ്ദേഹത്തിന്റെ ആ ഒരു ശ്ലോകത്തിൽ പറയുന്നു, ദുഷ്ടമന തുമി കിസേര വൈഷ്ണവ. ഈ ദുഷ്ടനായിട്ടുള്ള മനസ്സ് നീ എങ്ങനെയുള്ള വൈഷ്ണവരാണ്? മനസ്സ് ഏത് സമയവും മാറിക്കൊണ്ടേയിരിക്കും, അല്ലെ? അതുകൊണ്ടാണ് അർജുനൻ തന്നെ ചഞ്ചല ഹി മന കൃഷ്ണ, മനസ്സെപ്പോഴും ചഞ്ചലമാക്കി. ഇവിടെ അത്രയും ഉയർന്ന വ്യക്തിയായിട്ട് പോലും ഭരത മഹാരാജാവിനെ
താഴേക്ക് പതിക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രഭുപാദർ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത് നമ്മളെപ്പോഴും ഭക്തി സേവനത്തിൽ ഏർപ്പെടുക, എപ്പോഴും ഡിവോട്ടി അസോസിയേഷനിൽ തന്നെ കഴിയുക, അല്ലെങ്കിൽ തീർച്ചയായിട്ടും പതനം സംഭവിക്കാം. എത്ര വലിയ ആൾക്കാർക്ക് പോലും പതനം സംഭവിക്കും. പ്രഭുപാദരുടെ ശിഷ്യന്മാർ പോലും അവർക്ക് പോലും പതനം സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നീട് അവരെയൊക്കെ മറ്റുള്ള ഗോഡ് ബ്രദേഴ്സ് ഒക്കെ പോയിട്ട് അവരെയൊക്കെ തിരിച്ചു കൊണ്ടുവരുന്നുണ്ടായി. ചില ആൾക്കാരൊക്കെ അത് ഉപേക്ഷിച്ച് എന്താ പറയുക, വേറെ ഉയർന്ന തലത്തിലെത്തിയിട്ട് പോലും അവര് വേറെ പിന്നീട് വിവാഹമൊക്കെ കഴിച്ച് അങ്ങനെ വേറെ അവരുടെ കൂടെയൊക്കെ ജീവിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായി. അപ്പോ ആർക്ക് വേണമെങ്കിലും എപ്പോഴും മായയുടെ കെണിയിൽ വീഴാം. അപ്പോൾ എപ്പോഴും ജാഗ്രതയോടെ ഇരിക്കുവാനായിട്ട് പ്രഭുപാദർ. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ് ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം. ഇവിടെ വേറെ ഓർക്കേണ്ട കാര്യം എന്താണ്, നമ്മൾ നേരത്തെ കണ്ടു ഹരിദാസ് ഠാക്കൂറിനെ പോലുള്ള ശുദ്ധ ഭക്തന്മാരല്ലേ, അവര് എന്താ മറ്റുള്ളവരോടും അനുകമ്പ കാണിച്ചല്ലേ. പ്രഭുപാദരുടെ പറയുന്നത് നമ്മള് എല്ലാവരെയും ഒരുവനെ ഭൗതിക തലത്തിൽ നിന്നും ആധ്യാത്മിക തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ നാം അനുകമ്പയുള്ളവരായിരിക്കും. ഹരിദാസ് ഠാക്കൂർ അതാണ് ചെയ്തിട്ടുള്ളത്. ഒരു മോശപ്പെട്ട നിലയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയെ, ഒരു വേശ്യ സ്ത്രീയെ ഭക്തയാക്കി മാറ്റുകയുണ്ടായി. ഹരിദാസ് ഠാക്കൂറിനെ നശിപ്പിക്കുവാനായിട്ട് അയച്ചിട്ടുള്ളതായിരുന്നു രാമചന്ദ്രഖാൻ അല്ലെ. ഹരിദാസ് ഠാക്കൂറിനെ മോശമാക്കി ചിത്രീകരിക്കുവാനും അദ്ദേഹത്തെ അവിടുന്ന് നാട് കടത്താനും ഒക്കെ ആയിരുന്നു പ്ലാൻ അല്ലെ. എന്നാൽ ഹരിദാസ് ഠാക്കൂർ ഇതൊക്കെ മുൻകൂട്ടി അറിഞ്ഞിട്ടും അവിടെ തന്നെ കഴിയുകയുണ്ടായി. എന്താണ്, ആ സ്ത്രീയോട് കാരുണ്യം കാണിക്കുവാൻ, അനുകമ്പ കാണിക്കുവാൻ, അവിടെ ഭക്തയാക്കി മാറ്റുവാനായിട്ട് അല്ലെ. അങ്ങനെ 3 ദിവസം അവിടെ വരികയും ഹരിദാസ് ഠാക്കൂർ നാമം ജപിക്കുന്നതൊക്കെ കേട്ടിട്ട് ആ സ്ത്രീ ഭക്തയായി തീരുകയും 3 ലക്ഷം തവണ ഭഗവാന്റെ തിരുനാമം ജപിക്കുകയും ചെയ്തു ഹരിദാസ് ഠാക്കൂറിന്. അപ്പോ ഇങ്ങനെ നമുക്ക് കാരുണ്യം കാണിക്കാം അല്ലെ. പ്രഭുപാദർ അതാ പറയുന്നു, മറ്റുള്ളവരെയും ആധ്യാത്മിക തലത്തിലേക്ക് കൊണ്ടുവരാൻ, കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ മറ്റുള്ളവരോടും കാരുണ്യം കാണിക്കണം, മറ്റുള്ളവരോടും അനുകമ്പ കാണിക്കണം. ആവശ്യത്തിലധികം അനുകമ്പ കാണിച്ചത് കൊണ്ട്, ദയ കാണിച്ചത് കൊണ്ടാണ് ഭരത മഹാരാജാവിന് ഇങ്ങനെ ഒരു പതനം സംഭവിച്ചത്. വീണ്ടും ഒരു ഭൗതിക തലത്തിലേക്ക് വീണു പോയിട്ടുള്ളത്, ഒരു മാനിന്റെ ജന്മം സ്വീകരിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എങ്കിലും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാനിന്റെ ജന്മത്തിലും അദ്ദേഹത്തിന് ഓർക്കാൻ സാധിക്കുകയും പിന്നീട് ജഡഭരത മഹാരാജാവായിട്ട് വരികയും ആ ജഡഭരതന്റെ ജീവിതത്തിലും വൈരാഗിയായിട്ട് ജീവിക്കുകയും പിന്നീട് തിരിച്ച് ഭഗവാനത്തേക്ക് പോവുകയും ചെയ്യും. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം. ജയ ശ്രീ പ്രഭുപാദ്, ജയ ഗുരുരാജ്, ഹരേ കൃഷ്ണ. ഇന്നടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ക്ലാസ് വെച്ചെടുക്കാം. ഹരേ കൃഷ്ണ. പഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യോ പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ വൈഷ്ണവ. ജയ ശ്രീ പ്രഭുപാദ്, ജയ ഗുരുരാജ്. അപ്പൊ ഇത് നമുക്ക് എന്താ പറയാ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓരോരോ പാഠങ്ങളാണ് അല്ലെ. നമുക്ക് കാണാം പല ആൾക്കാർ ഇവിടെയൊക്കെ ഉണ്ട്, പല ആൾക്കാരും കൂടുതലായിട്ട് പട്ടിയോട് അറ്റാച്ച്മെന്റ്, അല്ലെങ്കിൽ പൂച്ചയോട് അറ്റാച്ച്മെന്റ്, അല്ലെങ്കിൽ അങ്ങനെ ഓരോരോ മൃഗങ്ങളോടും മറ്റുള്ള പക്ഷികളോട് അറ്റാച്ച്മെന്റ് ഒക്കെ ആയിട്ട് അതിനെ കൊണ്ട് എപ്പോൾ സദാസമയം അതിനെ എടുത്ത് നടക്കുക, അപ്പൊ അതിനെ തന്നെ കുറിച്ച് കൊടുക്കുക. അതൊക്കെ വളരെ അപകടമായിരുന്നു. അങ്ങനെ മൃഗങ്ങളല്ല, സ്വന്തം മക്കളോടായാൽ പോലും, കൊച്ചുമക്കളോടായാലും അങ്ങനെ കൂടുതൽ അറ്റാച്ച്മെന്റ് ഒന്നിനോടും നമുക്ക് പാടില്ല. എന്തുകൊണ്ടാണ്, നമുക്ക് വീണ്ടും ഇവിടെ ജനിക്കേണ്ടതായിട്ട് വരും. അത് വീണ്ടും വീണ്ടും ഇവിടെ ഭൗതിക ബന്ധനത്തില് അകപ്പെടും.